ഹലോ, ഇത് ദുബായ് ഒന്നല്ല കേട്ടോ. ഇത് ചാവക്കാട് എക്സോട്ടിക് ഫാമില്ല. കറക്റ്റ് മാപ്പ് ഗൂഗിളിൽ കിട്ടും. മറൈൻ വേൾഡ് ചാവക്കാട് പഞ്ചോടി ബീച്ച് പോകുന്ന റൂട്ട് തന്നെയാണ് വരുന്നത്. വെൽക്കം ടു സന്യൂസ് വെൽ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഇത് ചാവക്കാട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഫാമില്ല. എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം. എൻട്രി ഫീസ് വരുന്നത് 100 റുപ്പീസാണ്. അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആൻഡ് നീറ്റാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ എൻട്രി ചെയ്ത് വരുമ്പം ഫസ്റ്റ് തന്നെ കാണുന്ന വിരുദ്ധൻ ഒട്ടകമാണ്. ഒട്ടകത്തിന് നമുക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി മരുഭൂമിയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഗൈഡൊക്കെ ഉണ്ട്. ആളെനിക്കൊരു ക്യാരറ്റ് പീസ് തന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആൾ കഴിച്ചു. കൂടുതൽ ഓവറായിട്ട് നമ്മൾ ആളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കി നിൽക്കാമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ആളങ്ങ് കയറി തുപ്പിക്കളയും. ഈ നാഗസൈരന്ദരി ചേച്ചി പറയുന്ന പോലെ തുപ്പും ടൂ ഒക്കെ ചെയ്യും. മറ്റേത് എനിക്ക് അറിഞ്ഞുകൂടാ. നെക്സ്റ്റ് വരുന്നത് കഴുതയാണ്, ഡോങ്കി. ആളൊരു ഭയങ്കര പാവത്താനാണ്. പിന്നെ ഒരു മിനിയേച്ചർ ഹോഴ്സാണ്. ആൾ ഭയങ്കര കുറുമ്പനും അലമ്പനാണ് കേട്ടോ. അത് നെക്സ്റ്റ് വരുന്നത് ചെറിയ ഹൈറ്റൊക്കെ കുറവാണ്. ആൾ ഒരു കാളയാണ്. ആളുടെ അപ്പുറത്ത് തന്നെയായിട്ട് നമുക്ക് ഇതുണ്ട്, അരയന്നങ്ങളുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 മീറ്റർ വാട്ടർ ഉണ്ടെങ്കിൽ 1000 കിലോമീറ്റർ വരെ പറക്കാനായിട്ട് ഇവർക്ക് പറ്റും. അതാണ് ഈ ബ്ലാക്ക് സ്വാൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിഡ്സിന് ആവശ്യമുള്ള സാധനങ്ങൾ, അതുപോലെ ഫോട്ടോ എടുക്കാനുള്ള ഒരു സെക്ഷനൊക്കെ ഉണ്ട്. നെക്സ്റ്റ് സെക്ഷൻ എമോ ആണ്. റിങ്ങൊന്നും കൊത്തണ്ടെന്ന് വിചാരിച്ച് അതൊക്കെ ഒരു കൈ പിടിച്ചിട്ടുണ്ട്. ക്യാരറ്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ആടാണ്, മുട്ടനാട്. ആൾ ട്യൂൺ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. തല്ലൊക്കെ പിടിക്കാൻ നല്ല രസമാണ് കേട്ടോ ആളുടെ അടുത്ത്. ഞാനൊന്ന് തല്ല് പിടിച്ച് നോക്കി. ഓടിങ്ങ് കുത്താനൊക്കെ വരും ആശാൻ. ഇത് കുഞ്ഞ്, നമ്മൾ വിചാരിക്കും കുട്ടിയാടാ കുഞ്ഞി ആടാണെന്നൊക്കെ. അല്ല കേട്ടോ, ഇത് നിൽക്കുന്നത് 4 കുട്ടികളുടെ അമ്മയാണ്. അത്രേ ഉള്ള ഒരു ഹൈറ്റ്. ഇതാണ് ചൈനയിലെ രാജകുമാരി. ആളെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറക്കി വിട്ടു. ഫോട്ടോ സെക്ഷനൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഭയങ്കര രസമാണ്, പാവമാണ്, സുന്ദരി കുട്ടിയാണ്. ഇത് വെറൈറ്റി ഇനങ്ങൾ ഗൂസിൽ തന്നെ ഉണ്ട്. തൊപ്പി വെച്ച ഗൂസാണത്. അതുപോലെ ഇത് പച്ച മുട്ടയിടുന്ന ഗൂസാണ് കേട്ടോ ഈ ബ്ലാക്ക്. ഇവരൊക്കെ ഇറക്കുമതികളാണ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ അല്ല. ഇനി ഇത് മൊയൽ സെക്ഷനാണ്. ചേച്ചി ഒരു മൊയലിനെടുത്ത് തന്നു. ബ്ലാങ്കറ്റ് പോലെയുണ്ട്, അത്രയും സിൽക്കിയാണ് അവർ. പിന്നെ വേറൊരു വെറൈറ്റി കൂടി ഉണ്ട്. കുറച്ച് മൊയലുകളൊക്കെ ചെവി താഴ്ന്നതും അതുപോലെ ഫേസ് ഇങ്ങനെയല്ലാതെ ഉരുണ്ട ഫേസ് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫീലാണ് കേട്ടോ. പഞ്ഞിക്കെട്ട് പോലെ ആയതുകൊണ്ട് എനിക്ക് കൊടുക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അടുത്തത് സെക്ഷൻ അമേരിക്കൻ എന്ന് പറഞ്ഞ ഗൂസാണ്. ഗൂസിൻ്റെ ഇനത്തിൽ തന്നെ പെടുന്നതാണ്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഭയങ്കര വലിയ പോത്തിൻ്റെ തവളയുടെയൊക്കെ വലിയൊരു സൗണ്ടല്ലേ, ആ ഒരു സൗണ്ടാണ്. അത് വല്ലപ്പോഴൊക്കെ പുറപ്പെടുക്കുകയുള്ളൂ കേട്ടോ. ഇത് ഇനി പൂച്ചകളുടെ സെക്ഷനാണ്. ഇതൊക്കെ മടിച്ചുകളാട്ടോ, ഫുൾ ടൈം ഉറക്കമാണ്. ഇതാണ് കറക്റ്റ് അമേരിക്കൻ പേർഷ്യൻ ക്യാറ്റ്. ഇതിനെ ഇറക്കിയേക്കുന്നത് ടൊറാൻഡോ എന്നാണ്. ലോകത്തിലെ ഭംഗിയില്ലാത്ത പൂച്ച എന്ന ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ പൂച്ചയാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഹൊറർ ഫിലിമുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയ പൂച്ചകളാണിത്. രണ്ടും കെടുക്കുകയാണ്. എന്ത് ചെയ്തിട്ട് എണീക്കുന്നുണ്ടായിരുന്നില്ല, പിന്നെ ശല്യപ്പെടുത്താൻ നിന്നില്ല. ഇത് കുരങ്ങുവിൻ്റെ വിഭാഗത്തിൽ പെടുന്നതാണ്. തൊട്ട കടിക്കുകയൊക്കെ ചെയ്യും. വിരലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി കടി കിട്ടും. അതുകൊണ്ട് തൊടാൻ പോയില്ല. പക്ഷികളുടെ തന്നെ ബേഡ്സിൻ്റെ ഒരു കുന്നാരം കളക്ഷൻ ഉണ്ട്. ഒരു കോഴി കണ്ടുള്ളൂ. ഒരുപാട് വാലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇത് ബേഡ്സിൻ്റെ സെക്ഷനാണ്. ചില ബേഡ്സിനൊക്കെ ഉരുണ്ടിട്ട് വാലൊന്നും ഇല്ലാത്ത ടൈപ്പ് ഉണ്ട് കേട്ടോ. പലതരം വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ കളർ കോമ്പിനേഷൻ ഉണ്ട്. ഇത് കുരങ്ങിൻ്റെ വിഭാഗത്തിൽ തന്നെ പെടുന്നതാണ്. അപ്പോൾ കടിക്കൊക്കെ ചെയ്യും. അതുകൊണ്ട് കമ്പിയിലുള്ളിൽ കൂടെ വിരലൊന്നും ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കാവോ ഫുൾ ടൈം അവിടെ മൊത്തം ഡിസ്റ്റർബൻസ് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആശാന്മാരാണത് മക്കാവോ. ഇതും അണ്ണാൻ്റെ വിഭാഗത്തിൽ പെടുന്ന മറ്റൊരു തരമാണ്. ഒക്കെ വെറൈറ്റികളാണ്. നമ്മൾ നോർമലായിട്ട് കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള മൃഗങ്ങളൊന്നും അല്ല അവിടെ ഉള്ളത്. ഇത് ഒട്ടകപക്ഷിയാണ്. ഓടിക്കളിക്കാനൊക്കെ നല്ല രസമാണെന്ന് വിചാരിച്ച് കയറിപ്പോയത് ഞാൻ പെട്ടുപോയി. ഗേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കാൻ പറ്റാതെ ഒന്ന് തൊടാൻ പോയതാണ്. തൊട്ട് നോക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായിട്ട് പോയതായിരുന്നു. അപ്പോൾ പേടിപ്പിച്ച് ഓടിച്ച് കളഞ്ഞു. നല്ല കൊത്തു കിട്ടുന്നു തോന്നുന്നു തലയിലേ. അപ്പോൾ പിന്നെ പേടിയായിപ്പോയി. അതാ. ഇനി കിളികളുടെ ഭാഗത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കിളിയുടെ സെക്ഷനിലേക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അവർക്കൊക്കെ ഇഷ്ടമാവും. കുറേ സ്ഥലങ്ങളിലുണ്ട്, പക്ഷെ അതൊക്കെ നമ്മൾ പേയ്മെൻറ്റ് എക്സ്ട്രാ കൊടുത്തിട്ടാണ്. ഇത് നമ്മൾ കയറുമ്പോൾ ഉള്ള ഫീൽ തന്നെയാണ്. എക്സ്ട്രാ വേറെ ചാർജസ് ഒന്നും വരുന്നില്ല. ബേഡ്സിന് എത്ര നേരം വേണമെങ്കിൽ അവർ തീറ്റകളൊക്കെ തരുന്നുണ്ട് അവർക്ക് കൊടുക്കാനായിട്ട്. നമുക്ക് അത് കയറിയ വഴിക്ക് നമ്മളത് തീറ്റ കൊണ്ടാണ് വരുന്നതെന്ന് വിചാരിച്ച് നമ്മുടെ അടുത്തേക്ക് വന്നോളും. ഫോട്ടോ എടുക്കാനും കുറേ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. ലിമിറ്റൊന്നുമില്ല, എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഇവിടെയുള്ള ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ കാര്യങ്ങൾ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് എല്ലാം വളരെ നീറ്റായിട്ടാണ് കേട്ടോ അവർ നോക്കുന്നത്. അത്രയ്ക്കും ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രാവിൻ്റെ സെക്ഷനുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവിനെ നമ്മൾ നേരത്തെ കണ്ട ഗൂസിൻ്റെ പച്ചമുട്ടയുണ്ടല്ലോ, അത് അടയിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കോഴി ഇട്ടതേ കണ്ടു, പച്ചമുട്ട അത് അടയിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. പ്രാവിൻ്റെ തന്നെ വളരെയധികം കളക്ഷൻസ് ഉണ്ട്. പ്രാവുകളുടെയൊക്കെ ഇനത്തിൽ ഡയമണ്ട് ഡോവ് കൂടാതെ തലയിൽ തൊപ്പി വരുന്നതും കാലും തൊപ്പി വരുന്നതും നമ്മൾ കാണുന്ന നമ്മുടെ നോർമൽ അല്ലാതെ വേറെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇഗ്വാനയാണ് ആശാൻ. ഇത് ഏറ്റവും ചെറിയൊരു ഇഗ്വാനയാണ് ഞാൻ എടുത്തത്. വലുതുണ്ട്, നല്ല വലുത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കീരിയുടെ ഇനത്തിൽ പെടുന്നതാണ്. ഫുൾ ടൈം 20 hours ഉറക്കത്തിലായിരിക്കും ആശാൻ. പിന്നെ എലികളുണ്ട്, മൊയിലുകളുടെ സെക്ഷനിൽ പെടുന്നതുണ്ട്. ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പല്ലിയുടെ വിഭാഗത്തിൽ പെടുന്നതാണ് കേട്ടോ. വലിയ സൈസുള്ള പല്ലിയാണ്. കുറേ മുട്ടകളൊക്കെ കിടക്കുന്നുണ്ട്, അടയിരിക്കാനൊക്കെ വെച്ചേക്കാണ്. അത് പാമ്പാണ്. അതുപോലെ എട്ടുകാലി, കരിന്തകൾ, ഇവരെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ, കയ്യിലെടുക്കാം. അതുപോലെ ലവ് ബേർഡ്സ്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ഉള്ളതാണ്. ഇത് മുള്ളമ്പന്നിയാണ്. മുള്ളു പോലെ തന്നെയുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് പിടിക്കാൻ പോലെ. വിരലും തൊട്ട് നോക്കിയപ്പോൾ ആളിങ്ങനെ ബോള് പോലെ ചുരുണ്ട് വന്നു. കോഴികളാണ്. കോഴികൾക്ക് ഒരു ഇത് സൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പലതരം കളർ കൊടുത്തതാണ് കേട്ടോ. നോർമൽ കോഴികൾ തന്നെയാണ്, പക്ഷേ സിലിക്കൺ കോഴികളാണ്. സിൽക്ക് പോലെ, നേരത്തെ പറഞ്ഞ പോലെ ബ്ലാങ്കറ്റ് പോലെ ഇരിക്കുന്നുണ്ട്. ഇത് ഫോട്ടോ എടുക്കാനിരുന്നതാണ്. അടിപൊളി മെയിൻറ്റെയിൻഡ് ആണ് കേട്ടോ എല്ലാ സ്ഥലവും. ഇത് ഞാനൊരു കാവളിക്കൊരു പൊട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വീഡിയോസിന് വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, താങ്ക് യു.